ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു വീഡിയോ. ഇറ്റ്സ് മീ റാപ്പി ഗെയിംസ്. ഓക്കെ, നമ്മൾ പിന്നെ നമ്മുടെ കിടക്കാൻ പോലത്തെ ബൈക്ക് ഡ്രൈവിംഗ് 3D ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോകണം, നമ്മൾ ഗായ്സ് നമ്മുടെ സിറ്റിയിലൊരു കിടക്കം പോലത്തെ നമ്മുടെ RC ന്യൂ RC വന്നേക്കാണ്. അതായത് KTM ബൈക്കാണ്. പിന്നെ വേറെ ഏതൊരെണ്ണം കൂടി എന്നുള്ളത് ബൈക്കാണോ കാറാണോ എന്ന് ഒരു പിടുത്തവും ഇല്ല. ചിലപ്പോൾ ബൈക്കായിരിക്കും, ചിലപ്പോൾ കാറായിരിക്കും. അപ്പോൾ നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോണത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ഈ സിറ്റിയിൽ എന്ത് വന്നാലും നമുക്ക് സ്വന്തം. അപ്പോൾ നമുക്കെന്തായാലും അത് എടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ മാസ്ക് ഒന്ന് ഇട്ടിട്ട് വരാട്ടെ. നമുക്ക് നമ്മുടെ മാസ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോണ പോലെ തന്നെ അവിടെ ഇപ്പോൾ നമ്മുടെ സിറ്റിയിലത്തെ RC KTM ഉള്ളതൊരു യൂട്യൂബറിൻ്റെ കയ്യിലാട്ടോ. അപ്പോൾ ആ യൂട്യൂബറിലാളൊരു ആൾ ഭയങ്കര റിച്ചാണ്. അതുകൊണ്ട് തന്നെ ആളുടെ ഇഷ്ടം പോലെ സൂപ്പർ കാർ ബൈക്സ് അതൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ സിറ്റിയിലുള്ള മിക്ക എല്ലാ കാറുകളും അങ്ങോട്ടാണ് പോണതെന്ന് പറഞ്ഞു. കാരണം ആളുടെ വീട്ടിൽ വൈകുന്നേരം ഒരു പാർട്ടി ഉണ്ട്. അപ്പോൾ ആ പാർട്ടിയിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു പാർട്ടിയിൽ നമ്മൾ വന്നാന്ന് വരും. ആ വണ്ടി നൈസായിട്ട് ഇങ്ങനെ എടുത്തിട്ട് വരട്ടെ. നമുക്ക് എന്തായാലും ഇപ്പം നമുക്ക് മാസ്ക് ഇടണം. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി എടുക്കാം. നമുക്കിപ്പോൾ ഒരു ഇതിൽ പോകാം. നമുക്ക് നമ്മുടെ ഇതെടുത്ത് പോകണം. വേണ്ട, ഫുൾ ടാങ്ക് പെട്രോളിൻ്റെ വണ്ടി അതൊന്നും എടുത്തിട്ട് പോകണം. MT എടുത്തിട്ട് പോകാം. ശരി, ഇതെങ്കിൽ ഇത് ഓക്കെ. നമുക്കിതെടുത്തിട്ട് പോകാം. ഈ വണ്ടി എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയാത്തവർ വേണമെങ്കിൽ പഴയ വീഡിയോസ് നോക്കി. പിന്നെ ഈ കാണുന്ന വണ്ടികളൊക്കെ എവിടെ നിന്നാന്ന് അറിയണമെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാട്ടോ. അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ടാവും. പിന്നെ ബുഗാട്ടി എനിക്ക് വഴിയിൽ നിന്ന് പോണ വഴി അവിടെ ഇടിച്ചെടുക്കണമായിരുന്നു. ആ വണ്ടി ഞാനെടുത്ത് റിപ്പയർ ചെയ്ത് നന്നാക്കി. അപ്പോൾ നമുക്ക് നന്നാക്കിയത് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമുക്കൊരു അവളുടെ വീട്ടിലേക്ക് ചെല്ലാം. ഓക്കെ, ലിറ്ററലി നല്ല വലിയ വീടായിരിക്കും. ആൾക്കാർ ഇപ്പം അധികം അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് ചെല്ലണം. അയ്യോ, വഴി തെറ്റി. നമ്മുടെ വീടിൻ്റെ അതിൽ കൂടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ആളുടെ വീട്ടിലേക്ക് വീട് ചെറുതാണെന്ന് തോന്നുന്നു, വലുതറിയില്ല. നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ ഗൈസ്. ഓക്കെ, ഞാനാളുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ കുറേ കിടിലം പോലത്തെ ഓടി കൊൻസഗ് പോർഷെ കിടക്കുന്നുണ്ട്, ലിമിറ്റഡ് എഡിഷൻ വണ്ടി. പക്ഷേ നമ്മുടെ മോട്ടിക്ക് വന്ന വണ്ടി കിടക്കുന്നത് എവിടെയാണെന്ന് അറിയോ? എന്തുകൊണ്ട് കിടക്കണം കേസ് അവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം ബോഡി ഗാർഡ്സാണ്. അല്ല, രണ്ടെണ്ണത്തിൻ്റെ ഇടയിലായിട്ടാണ് കിടക്കുന്നത്. അടുത്തേക്ക് ചെല്ലാൻ പറ്റും. കാരണം ഇവിടെ ഇപ്പോൾ മിക്ക എല്ലാവരും ഒന്ന് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വണ്ടി. ഇപ്പോൾ എടുത്തുകൊണ്ട് പോകുന്ന പറഞ്ഞാൽ റിസ്ക് പരിപാടിയാട്ടോ. റിസ്ക് എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. ഇതിലെ വല്ല വണ്ടികൾ വേണ്ട. നമുക്കിത് വൈകുന്നേരം ഒരു കാര്യം ചെയ്താൽ നമ്മൾ വൈകുന്നേരം ഒരു VIP അതുപോലെ നമുക്ക് വരാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫേക്ക് അപ്പോയിൻമെൻറ്റ് നമുക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയി ഒരു വഴി തെറ്റിപ്പോയി. ഈ വഴി. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് പോവാം. നമ്മുടെ വീട് അവിടെ ഉണ്ട്. ഒരു ഫേക്ക് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് നമുക്ക് കാണാം കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ രാത്രി തന്നെയല്ല, കുറച്ച് കഴിയുമ്പോഴാണ് കേട്ടോ പാർട്ടി. ഈ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റ് ഈ ഒരു സ്ഥലത്തില്ല ശരിക്കും. അതായത് നമ്മുടെ സൂര്യൻ ഭൂമി ചന്ദ്രൻ റിവോൾവ് ചെയ്യുന്ന ആ ഒരു സൂര്യൻ എനിക്കെന്താണ് നമ്മുടെ സൂര്യൻ ഇവിടെ എപ്പോൾ മിഡ് നൈറ്റ് ആയാലും ഇവിടെ സൂര്യൻ ഇങ്ങനെ തന്നെ. അത് ഈ ഒരു മാപ്പിൻ്റെ പ്രത്യേകത കേട്ടോ. നമുക്ക് എന്തായാലും നമ്മുടെ ഡ്രസ്സൊക്കെ പറഞ്ഞൊരു VIP അതുപോലെ വരാട്ടെ ഗൈസ്. ഞങ്ങളുടെ വലിയ ഡ്രസ്സ് എന്നിട്ട് നമുക്ക് പോവാട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ പാർട്ടിയുടെ സമയമായിരുന്നു. സമയത്തൊക്കെ നമ്മുടെ പാർട്ടിയുടെ ടൈമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൊരു VIP എടുക്കാൻ പോലത്തെ വണ്ടിയിട്ടാണ്. നമ്മുടെ റോൾസ് റോയ്സ് നമ്മുടെ ഫ്രണ്ട് കൊണ്ടുപോയി കണ്ടിട്ടാ അവനെന്താ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ റോൾസ് റോയ്സ് കൊണ്ടേക്കാണ്. അപ്പോൾ നമുക്ക് ഇതെടുത്തോട്ട് ലംബോർഗിനി എടുത്തിട്ട് പോകട്ടെ. ഇവിടെ ഇതിൻ്റെ ലംബോർഗിനി. ഓക്കെ,
ലംബോർഗിനി ഇപ്പം എങ്ങനെ ഇങ്ങോട്ട് ഇറക്കുക, അതെങ്ങനെയെങ്കിലും ഇറക്കണം ഗൈസ്. എന്തായാലും ഒന്ന് ഇറക്കിയെടുക്കണം. ഇവിടുന്ന് ഇറക്കലൊരു ഇത്തിരി റിസ്ക്കാണ്, റിസ്ക് പിടിച്ച പരിപാടി. എൻ്റെ ഇവിടുത്തെ ഇറക്കാൻ ഇവിടുന്ന് കയറ്റിടാൻ വലിയ പണിയില്ലായിരുന്നു. കയറ്റിയിട്ടില്ല, ഇപ്പം നിസാര തന്നെ എടുത്തുള്ളത്. വണ്ടി സംഖ്യ പൊട്ടിപ്പോണ്ടായില്ല. നമുക്ക് ഇങ്ങനെ ചെന്ന് ഇറക്കട്ടെ. അതായത് അവിടെ സ്ഥലമുണ്ട്. കയറ്റിടുമ്പോൾ അത്ര വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇറക്കണെ പറ്റി നമ്മൾ ആലോചിച്ചില്ല. അത് ഇവിടെ ഇറക്കാൻ പറ്റില്ലേ. നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൂടെ ഉണ്ട് കയറ്റിയിട്ടത്. ആ കയറ്റിയുടെ വഴി ഇറക്കാൻ പറ്റും നോക്കാം. ഇതുപോലത്തെ ഒരു മൂലയൊക്കെയാണ് ഞാൻ അത് കയറ്റിയത്. ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു ഇത്തിരി താന്നാണ് സ്ഥലം ഇരിക്കണേ, കണ്ടില്ലേ ഗൈസ്? ആ ഒരു സ്ഥലത്തൊരു ഇത്തിരി താന്നായിട്ട് ഡോറ് പോയി. ഡോറല്ല, മുൻഭാഗത്തിൽ പോയി. അപ്പോൾ നമുക്ക് പോകണ വേണ്ടി വല്ല റിപ്പയർ ചെയ്യണം, വല്ല കടയിൽ കൊടുക്കണം. വണ്ടി കുടുങ്ങി. ഞാൻ എന്തായാലും വണ്ടി എടുത്തിട്ട് കാണാണ്ട്. ഓ മൈ ഗോഡ് ഗൈസ്, ഇത്രയും അധികം വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ രാവിലെ കണ്ട റെഡ്, രാവിലെ കുറച്ച് നേരം നമ്മൾ റെഡായൊരു ലംബോർഗിനി വേറെ ആരുടെയായിരുന്നു തോന്നുന്നത്. ആർജീപ്പ് ലംബോർഗിനിയൊക്കെ കിടക്കുന്നുണ്ട്. പച്ച ടാർസങ്കാരാണ്. ഇത്രയും ആൾക്കാർ ഇവിടേക്കുള്ളതാണെന്നാണ് തോന്നുന്നത്. അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പാർക്ക് ചെയ്തിടില്ല. റോൾസ് റോയ്സ് ഓടിക്കാന്ന് കിടക്കുന്നുണ്ട്. രണ്ട് ബൈക്ക് അവിടെ ഇല്ലെന്ന് നോക്കണം. ബൈക്ക് മുഖ്യം വയ്ക്കില്ലേ? ഓക്കെ നമ്മുടെ ബൈക്ക് അവിടെ ഇരിക്കണം. ബൈക്ക് ഇപ്പം ഇങ്ങനെ എടുക്കുക. അവരറിയാണ്ട് അവർ ശ്രദ്ധ തെറ്റിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പുറത്തേക്ക് വല്ല എക്സ്പ്ലോഷൻ നടത്താം. അത് കഴിഞ്ഞിട്ട് ശ്രദ്ധ ചിലപ്പോൾ അങ്ങോട്ട് പോകും. കറക്റ്റ് തക്കം നോക്കി നമുക്ക് ബൈക്ക് എടുക്കണ പോകണം. ഓക്കെ, ഇത് ഇവിടെ ഇട്ട് അവരാരുണ്ട് സ്റ്റിക്ക് പോകുമ്പോൾ അങ്ങോട്ട് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ കൺട്രോൾ ചെയ്ത് അങ്ങനെ നമുക്ക് അങ്ങനെ പൊട്ടിച്ചേക്കത്. ഇതിവിടെ ഒരെണ്ണം വയ്ക്കാം. ഇവിടെ ഒരെണ്ണം വയ്ക്കാം. അവരറിയില്ല തോന്നുന്നു. കണ്ടിട്ടിലൂടെ CCTV ഒന്നും കാണാനില്ല. ഓക്കെ, കാണാനൊന്നുമില്ല. ഒക്കെ നൈസായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ട് ഈ സൈഡിൽ നിങ്ങൾക്ക് ഇപ്പോൾ സംശയം തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ വല്ലയിടത്ത് നിന്ന് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിടാട്ടെ. ഇപ്പോൾ ഒരു ക്ഷണത്തിനൊന്നും VIP കസ്റ്റമർ അങ്ങനെ തോന്നുള്ളൂ. ഓക്കെ, നമ്മളിത് നമ്മുടെ നമുക്ക് ഒളിച്ച് നമുക്കത് പൊട്ടിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, ഓടിയിട്ടുണ്ട്. അവരങ്ങോട്ട് പോവാമോ? ഓക്കെ, അപ്പോൾ അവർ ഇതിൻ്റെ മുകളിലേക്ക് പോയി കണ്ടിട്ട് മണ്ടന്മാരാണ് ഗൈസ്. അറിഞ്ഞില്ല അവർ. അതായത് നൈസായിട്ട് കാര്യങ്ങളൊക്കെ വണ്ടി എടുത്ത് കണ്ടം വഴി വിടാം ഗൈസ്. നിങ്ങളുടെ ലംബോർഗിനി നമുക്ക് എടുത്തിട്ട് വരാം. അത് നമുക്ക് നമ്മുടെ ഈ ആർച്ച് എടുത്തിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ വിടാം ഗൈസ്. നമ്മുടെ വീട്ടിലെ ഷെഡിൽ കൊണ്ടുപോയിട്ടോ നമുക്ക്. ഓക്കെ, ഞാൻ നമ്മുടെ ബുഗാട്ടിയുടെ കളറൊന്നും കൂടി മാറ്റിയിട്ടേ. മറ്റേ കളർ ഇഷ്ടമായില്ല. ബാക്കിലെ ഷെഡിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഇടാം. രണ്ടാമത്തെ ഒരു വണ്ടിയും കൂടി ഉണ്ട്. അത് ഈസിയാണെന്ന് തോന്നുന്നു മോഷ്ടിക്കാൻ. എയർപോർട്ടിലാണ്. ഓക്കെ, നമ്മുടെ ആർച്ച് ഇവിടെ കിടന്നോട്ടെ. നമ്മുടെ ലംബോർഗിനി എടുത്തിട്ട് വരാം കേട്ടോ അവിടുന്ന്. അവരറിഞ്ഞില്ല ലംബോർഗിനി. ഓക്കെ, നമ്മുടെ ലംബോർഗിനി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. നമ്മൾ അവിടെ എടുക്കണ്ടായിരുന്ന ലംബോർഗിനി എടുത്തിട്ട് വന്നു. നമുക്ക് നമ്മുടെ എയർപോർട്ടിൽ നൈസായിട്ട് നമുക്ക് പറപ്പിച്ച് വിടാം. അവിടെ ഉണ്ടാകും എന്തായാലും പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അവിടെ അറിഞ്ഞിട്ടുള്ളതായിരിക്കും. അതിപ്പോൾ അവിടെ നമുക്ക് എന്തായാലും പ്രൊട്ടക്ഷൻ. നമുക്ക് അങ്ങോട്ട് നേരെ ചെല്ലാട്ടെ ഗൈസ്. ഓക്കെ, അതപ്പോൾ നമ്മുടെ ഇവിടെ എത്തിയിട്ട് ഇവിടെ വണ്ടി എടുക്കുന്ന ഗോസ്റ്റ് റൈഡറിൻ്റെ ബൈക്കാണ്. തൽക്കാലം നമ്മുടെ ഈ വണ്ടി ഇവിടെ സൈഡിൽ ഒതുക്കിയിടാൻ അറിയില്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ ആൾക്കാരൊന്നും കാണാനില്ല. ഞാൻ നോക്കിയിട്ട് ചായ കുടിക്കാൻ പറ്റുന്നത് നമുക്ക് പയ്യെ ചെല്ലാം. അറിഞ്ഞിട്ടില്ല കേസ്. അതിൻ്റെ അകത്ത് ആരും ഇല്ല. സീരിയസ്ലി ഇവിടെ ആരും കാണാനില്ല. നമുക്ക് നമ്മുടെ ഗോസ്റ്റ് റൈഡർ ബൈക്കാണ്. ഞാൻ കാറാണ് കരുതി. ഇപ്പോഴത്തെ ബൈക്ക് അയ്യോ. ഓക്കെ, വണ്ടിയുടെ പ്രത്യേകത അറിഞ്ഞു സംശയം. ലംബോർഗിനി നമ്മുടെ മുട്ടിക്കല്ലേ. നമ്മുടെ വണ്ടി പൊട്ടി തെറിയൂടെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. സീനിൽ ഓക്കെ, ഞാൻ നമ്മുടെ ഇത് കിടക്കണില്ലല്ലോ. ഒന്ന് വേഗം വാടേ. ഓക്കെ, എന്നാണ് വേഗം പറപ്പിച്ചോടാട്ടോ കൈ നോക്കിവിടുന്ന്.
എന്നാലും യൂട്യൂബേഴ്സിനോട് ഇപ്പോൾ അറിഞ്ഞിട്ടില്ലേ ഗൈസ്. ഓക്കെ, നമ്മളുടെ ഇപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ല, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ ഗൈസ്. പനിയടിച്ചാനെ ഓക്കെ. അപ്പം ഞാൻ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നല്ല വീഡിയോസ് ആയിട്ട് കണ്ടുകൊണ്ട് ബൈ.